ഗൈസ്, അപ്പോൾ ഗെയിമിംഗ് മറ്റോടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രീ ഫയറിൽ പുതിയൊരു ഇവൻറ്റ് വന്നിട്ടുള്ള നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഇവൻറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്താൽ ഇവിടെ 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 ഗൈസ്, ഒരു മിനിറ്റ് ഞാനൊന്ന് എടുക്കട്ടെ. ഇതാ ഇവൻ്റ് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഡെയിലി മിഷൻ ആദ്യം തന്നെ നോക്കാം. അപ്പോൾ ഡെയിലി മിഷൻ എടുത്താൽ നിങ്ങൾക്ക് ഇവിടെ ടോക്കൺ കിട്ടും. ഗെയിം ലോഗിൻ എന്ന് വെച്ചാൽ നിങ്ങൾ ലോഗിൻ ചെയ്താൽ കിട്ടും ഈ എപ്പോഴും. പിന്നെ ഒരു ഗെയിം കളിച്ചാൽ ഒരു ടോക്കൺ കിട്ടും. ഡാമേജ് 200 ഡാമേജ് ഏത് മോഡിലായാലും കൊടുക്കാം. ടേക്ക് എ പിക്ചർ വിത്ത് കെ അറ്റ് ദി ആനുവൽ പാർട്ടി. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതെങ്ങനെ എടുക്കാമെന്ന്. ഓക്കെ, നമുക്ക് അത് നിങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാപ്പി ബർത്ത്ഡേ ഫ്രീ ഫയർ എന്ന്. അപ്പോൾ നിങ്ങൾ അതൊന്ന് എടുക്കുക, സ്റ്റാർട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ ക്യാരക്ടേഴ്സ് ഇവിടെ നിൽക്കുന്ന കാണാൻ പറ്റുന്നു. നിങ്ങൾ വെല്ലോടെ എല്ലാം ഒരു ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് സേവ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അടുത്ത സേവ് ചെയ്യുക. ഇതവിടെ ഇവിടെ കെ ഉണ്ടാവും. എന്നിട്ട് നിങ്ങൾ കെൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കുക. ജസ്റ്റ് ഒന്ന് കെൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കുക. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും മതി. ഇനി പിന്നെ കെയിൻ്റെ ഒപ്പം ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സിറ്റ് ആകുക. അപ്പോൾ നിങ്ങൾ ലോബിയിലെത്തിയാൽ തിരിച്ചവിടത്തേക്ക് തന്നെ പോവുക. എന്നിട്ട് ഇവിടെ പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ക്ലൈം ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഓൾറെഡി ക്ലൈം ചെയ്തതാണ് ഗൈസ്. അപ്പോൾ ഇതെങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ക്ലൈൻ്റെ ഒപ്പം ഫോട്ടോ എടുത്തില്ലേ, അപ്പോൾ അവിടെ ഓരോ ക്യാരക്ടർ 10 ക്യാരക്ടർ ഉണ്ട്. 10 ക്യാരക്ടറിനോട് ഫോട്ടോ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കിട്ടും. ഫോട്ടോ എടുത്ത് ഇവിടേക്ക് വന്നാൽ മതി. എന്നിട്ട് ഓരോന്ന് കിട്ടും ഗൈസ്. പിന്നെ ലാസ്റ്റുള്ള ഗ്രനേഡ് നമുക്ക് ഷോയിൻ ലോബിയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഫേഡ് വീട്ടിൽ ഞാനൊന്നും കംപ്ലീറ്റ് ആക്കിയില്ല, എനിക്കിപ്പോൾ ഡയമണ്ട് ഒന്നുമില്ല. പിന്നെ ലോഗിൻ റിവാർഡായിട്ട് നിങ്ങൾക്ക് തീവ ക്യാരക്ടർ കിട്ടും. അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഗൈസ്. പിന്നെ ഈ ഇവൻ്റ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ടോക്കൺ കിട്ടും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടത്തേക്ക് ഇങ്ങനെ ഓരോന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് 3000 ഡയമണ്ടാണ് കിട്ടുന്നത്. സെക്കൻഡ് നമുക്ക് ആ ബണ്ടിലിൻ്റെ ഒരു ഷൂ ആണ് കിട്ടുന്നത്. തേർഡിൽ നമുക്ക് അതിൻ്റെ ഒരു ഫേസിൻ്റെ മറ്റേ ആ സാധനം കിട്ടും. പിന്നെ പാൻറ് കിട്ടും. 40 ടോക്കൺ ആയാൽ ഇതൊക്കെ ലെജൻഡറാണ്. പിന്നെ ഇതൊക്കെ അടിപൊളി സാധനങ്ങളാണ്. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്ന്. പിന്നെ നിങ്ങൾക്ക് ഓരോ ഗെയിം കളിച്ച് വരുന്നവരല്ലോ ഓരോ ടോക്കണൊക്കെ കിട്ടും. എന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല കെൻ്റെ, അതൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ ഇവിടത്തേക്കാണ് നിങ്ങൾ വരേണ്ടത്. ഇത് ഒരു സ്പിന്നൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടും ഗൈസ്. സർഫ് ബോർഡ് കിട്ടും. അത് നിങ്ങൾ കളിച്ച് ആക്കാം. പിന്നെ വേറെന്താ ഇവൻ്റ്? ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വകയിൽ ബൈ. ഇനി ഫ്രീ ഫയറിൻ്റെ വീഡിയോ കളിക്കണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ.